നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ദിവസത്തെ ഫുഡ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ കണ്ടാൽ തന്നെ അറിയാലോ, ദോശയാണ്. വെറും ദോശയല്ല, കുറേ ബട്ടറൊക്കെ ഇട്ട നല്ല മുരിഞ്ഞ ബട്ടർ ദോശയായിരുന്നു. ഭയങ്കര ടേസ്റ്റായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ നല്ല അടിപൊളി സൂപ്പർ തേങ്ങാച്ചമ്മന്തി ഉണ്ടായിരുന്നു. ഞാൻ വെറുതെ പറയില്ല, സൂപ്പർ എന്നൊക്കെ, ഭയങ്കര നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ബ്ലാക്ക് കോഫി നമുക്ക് വേണ്ടാന്ന് വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ ബ്ലാക്ക് കോഫി ഉണ്ടായിരുന്നു. പിന്നെ ഇഡ്ഡലിപ്പൊടിയില്ലേ, അതും ഉണ്ടായിരുന്നു. അങ്ങനെ രാവിലത്തെ കാര്യം കുശാലായി ഇങ്ങോട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും ലഞ്ചിൻ്റെ ഇടയ്ക്കുള്ള ഇടവേള ആനന്ദകരമാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജാർ കേക്ക് ഉണ്ട്, ചോക്ലേറ്റ് ഉണ്ട്, കുക്കീസ് ഉണ്ട്. എങ്ങനെയുണ്ട്? സൂപ്പർ. അങ്ങനെ ലഞ്ചിനുള്ള ടൈമായി. പൈനാപ്പിൾ പുളിശ്ശേരി ഉണ്ടായിരുന്നു, മോദക്കറി ഉണ്ടായിരുന്നു, അവിയലുണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, പിന്നെ അയല ഫ്രൈ ഉണ്ടായിരുന്നു. ഞാനത് കഴിക്കാത്തതുകൊണ്ട് ഞാനത് എടുത്തിട്ടില്ല. പിന്നെ ലഞ്ചിനും ടീ ടൈമിനും ഇടയ്ക്കുള്ള ഇടവേള ആനന്ദകരമാക്കാനുള്ള സാധനമാണ് ഈ കാണുന്നത്. വൈകിട്ടൊരു ബ്ലാക്ക് കോഫി, ഒരു കുക്കി, പിന്നെ സൈഡിൽ ഭംഗിക്ക് ഒരു ജിലേബിയും വെച്ചിട്ടുണ്ട്. മസാല ദോശയോടുകൂടി നമ്മൾ ഇന്നത്തെ പരിപാടി അവസാനിപ്പിക്കുകയാണ്.